നമസ്കാരം ഫ്രണ്ട്സ്, എല്ലാവർക്കും മൈ ബിഗ് ബസാറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ്, അല്ലെങ്കിൽ ഏറെക്കുറെ ആൾക്കാരും അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് തുമ്മലിൻ്റെ വിഷയം. ചിലർ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ തന്നെ കുറേ നേരം ഒരു 10-15 മിനിറ്റോളം ചിലർ കണ്ടിന്യൂസ് ആയിട്ട് തുമ്മിക്കൊണ്ടിരിക്കുന്ന ചില ആൾക്കാരുണ്ട്. എഴുന്നേറ്റ് കഴിഞ്ഞാൽ കണ്ടിന്യൂസ് ആയിട്ട് തുമ്മുക, അല്ലെങ്കിൽ ചിലർ പൊടി പുറത്ത് അടിച്ചു കഴിഞ്ഞാൽ തുമ്മുക, ചിലർ വേറെ എന്തെങ്കിലും ഇപ്പം ഒരു സ്പ്രേയുടെ സ്മെല്ല്, അങ്ങനെ ഡീപ്പായിട്ടുള്ള സ്മെല്ല് വന്നു കഴിഞ്ഞാൽ തുമ്മുക. അങ്ങനെ പല അലർജിയുടെ വിഷയങ്ങൾ, തുമ്മലിൻ്റെ വിഷയങ്ങളായിട്ട് പലരും പല രീതിയിലും പ്രശ്നങ്ങൾ അനുഭവിക്കുന്നത്. എന്നാൽ ഈ ഒരു ഒറ്റമൂലി കൊണ്ട് എങ്ങനെ നമുക്ക് തുമ്മൽ പെട്ടെന്ന് മാറ്റാം എന്നുള്ളൊരു വീഡിയോ ആണ് ഇന്നത്തെ. അപ്പോൾ നിങ്ങൾക്കിത് വളരെ ഉപകാരപ്രദമാണെന്ന് എനിക്ക് ഉറപ്പാണ്. വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു കാര്യമാണിത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണിത് അത് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. നമുക്ക് ഈ ഒറ്റമൂലി ഉണ്ടാക്കാൻ വെറും 3 സാധനങ്ങൾ മതി. ഈ 3 സാധനങ്ങൾ നമ്മുടെ വീട്ടിൽ തന്നെ എപ്പോഴും ഉള്ള സാധനം തന്നെ ആയിരിക്കും എന്നാണ് എൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ എന്തൊക്കെയാണ് വേണ്ടതെന്ന് വെച്ചാൽ നാരങ്ങ, തേന്, മഞ്ഞൾപ്പൊടി. ഈ 3 സാധനങ്ങൾ നമ്മുടെ സാധാരണപ്പെട്ട വീടുകളിൽ കാണാൻ സാധ്യതയുള്ളതാണ്. എന്നാൽ ഈ 3 സാധനം എന്ന് വെച്ചാൽ വളരെ നാച്ചുറലായിട്ടുള്ള സാധനമായിരിക്കണം. തേനെന്ന് പറഞ്ഞാൽ നമ്മൾ കടയിൽ പോയി മേടിക്കുന്ന തേൻ ഉപയോഗിക്കാൻ പാടില്ല. അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി നമ്മൾ പാക്കറ്റിൽ നിന്ന് മേടിക്കുന്ന മഞ്ഞൾപ്പൊടി ഉപയോഗിക്കാൻ പാടില്ല. വീട്ടിൽ നിന്നുള്ള ശുദ്ധമായ മഞ്ഞളാണെങ്കിൽ, മഞ്ഞൾ പൊടിച്ചതാണെങ്കിൽ അതേ ഉപയോഗിക്കാൻ പാടുള്ളൂ. അതുപോലെ തേനും കാട്ടുതേനാണെങ്കിൽ ഏറ്റവും നല്ലത്, അല്ലെങ്കിൽ ചെറുതേനും. ഇതിൽ മാത്രമേ ഉപയോഗിക്കാൻ പാടില്ല. എന്നാലേ ഈ ഒരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ 1/2 ടേബിൾ സ്പൂൺ നാരങ്ങാനീര്, 1 ടേബിൾ സ്പൂൺ തേന്, 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി. ഈ 3 കൂടെ മിക്സ് ചെയ്ത് രാവിലെ വെറും വയറ്റിൽ കഴിക്കുക. രാവിലെ വെറും വയറ്റിൽ ഇത് 3 കൂടെ മിക്സ് ചെയ്ത് കഴിച്ച് ഒരു 1-2 ദിവസം കഴിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കറക്റ്റ് അതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റും. എന്നാൽ ഒരു 15 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങളിത് കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തുമ്മൽ എന്നുള്ളൊരു കാര്യം നിങ്ങൾക്ക് പിന്നെ ഉണ്ടാകത്തില്ല. തീർച്ചയായിട്ടും നിങ്ങൾക്ക് തുമ്മൽ വിട്ടുമാറുന്നുള്ള കാര്യം ഉറപ്പാണ്. 100% ഗ്യാരണ്ടിയാണ്. നിങ്ങളിത് തീർച്ചയായിട്ടും 1-2 ദിവസം കഴിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് വ്യത്യാസം മനസ്സിലാവും. നിങ്ങളത് ഒരു 2 ആഴ്ചയോളം നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിച്ച് നോക്കുക, നിങ്ങളൊന്ന് കഴിച്ചു നോക്കുക. എന്നിട്ട് നിങ്ങളതിൻ്റെ റിസൾട്ട് കിട്ടുമെന്നുള്ള കാര്യം ഉറപ്പാണ്. നിങ്ങൾ ഉപയോഗിക്കണം. ഇതുപോലെ തന്നെ ഞാനൊരു മൂക്കടപ്പിൻ്റെ വീഡിയോ ഞാൻ നിങ്ങൾക്ക് പിന്നെ ഒരു ടിപ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു നേരത്തെ ഒരു വീഡിയോയിൽ. അപ്പോൾ അതിന് ഒത്തിരി പേര് പറഞ്ഞു നിങ്ങൾ ചെയ്ത് വ്യത്യാസം ഉണ്ടായി. അത് മരുന്ന് കഴിച്ചല്ല, നമ്മളൊരു മൂക്കിലൊരു സംഭവം ചെയ്ത് കഴിഞ്ഞാൽ മൂക്കടപ്പ് മാറും എന്നുള്ളൊരു വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിരുന്നു. അപ്പോൾ അതിനൊത്തിരി പേര് പറഞ്ഞിട്ടുണ്ടാവും വ്യത്യാസം വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. ചിലർ പറഞ്ഞ് വ്യത്യാസം വന്നിട്ടില്ല എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ കാര്യം പെട്ടെന്ന് പോയിട്ട് ചടയെന്ന് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ ഉണ്ടായത്. നമ്മളൊന്ന് റിലാക്സ് ചെയ്തൊക്കെ ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ അതിൻ്റെ റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ടില്ലാത്തവർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് ഇടാം. കണ്ടിട്ടില്ലാത്തവർ ആ വീഡിയോയും കൂടെ കാണുക, നോക്കുക. നിങ്ങൾക്ക് അങ്ങനെ മൂക്കടപ്പ് പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങളത് ചെയ്ത് നോക്കുക. എന്തായാലും ഈ തുമ്മലിൻ്റെ ഈ പ്രശ്നം ഇങ്ങനെ ചെയ്താൽ വ്യത്യാസം വരും. കാരണം മഞ്ഞൾപ്പൊടി എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ലൊരു അണുനാശിനിയാണ്. അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി, തേന്, നാരങ്ങാനീര്, ഇത് 3 കൂടെ ചേർന്ന് കഴിയുമ്പോൾ നല്ലൊരു മെഡിസിനൽ എഫക്റ്റ് കിട്ടുമെന്നുള്ള കാര്യം നമുക്കെല്ലാവരും അറിയാവുന്ന കാര്യമാണ്. അതുപോലെ തന്നെ ഈ ഒരു തുമ്മലിൻ്റെ ഇത് കൂടിക്കഴിഞ്ഞാൽ ഒരു ആസ്മയിലേക്ക് പോകും. അത് നമുക്കറിയാതെ തടയും. ഈ തുമ്മൽ തുടക്കത്തിൽ തന്നെ ഈ 3 മെഡിസിനൂടെ കഴിച്ച് കഴിയുമ്പോൾ തീർച്ചയായിട്ടും അത് തടയും. അത് ആസ്മയിലേക്ക് മാറുകയില്ല. അപ്പോൾ നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് തുമ്മലിൻ്റെ പ്രശ്നമുള്ളവർ നിങ്ങളിത് ഉപയോഗിച്ച് നോക്കുക. തീർച്ചയായിട്ടും മാറും. 2 ആഴ്ച നിങ്ങളിത് ട്രൈ ചെയ്യുക. അതിൻ്റെ വ്യത്യാസങ്ങൾ, അതിൻ്റെ റിസൾട്ട് കമൻറ്റിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. നമ്മളെപ്പോഴും പറയുന്നതിലൂടെ ചാനലായിരുന്നെങ്കിൽ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീണ്ടും പുതിയൊരു വീഡിയോയുമായി കാണുന്നവരേക്കും ഗുഡ് ബൈ.